ഹായ് ഫ്രണ്ട്സ്, വെൽക്കം VVS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്നിപ്പോ കൊട്ട വെയിൽ തട്ടപ്പം നിൽക്കുന്നതല്ലേ, അതാണ് അവര് തണലത്തോട്ടൊക്കെ പോയി മാറി നിൽക്കുന്നത്. നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മളിന്ന് ആക്ച്വലി പോകാൻ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൊച്ചിയിൽ ഒരു സൈക്കിൾ സവാരി സീരീസ് തുടങ്ങി അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു സജഷനാണ് ആക്ടർ ജയറാമിന്റെ വീട് കാണിച്ചു തരുമോ എന്നൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പം ജയറാമേട്ടൻ്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ജയറാമേട്ടൻ്റെ വീട് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് യാതൊരു ഐഡിയയും നമുക്കില്ല, അന്വേഷിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടിയിട്ടുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു ഫാം ഉണ്ട്, ഒരു ഫാം അദ്ദേഹം റൺ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ ഉണ്ടാവും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഓൾ നോട്ടിഫിക്കേഷൻസ് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോസ് ഇനി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ശരി, നേരെ ബാ. അത്തിമരത്തിലെ കൊച്ചുകിളിക്കൂട്ട് പുള്ളിക്കുയിൽ കുഞ്ഞു കൊഞ്ചും കുറുമൊഴിയോ പെട്ടുപെരുകണ പൊന്മയിൽ പിലിയോ ചെല്ലക്കാറ്റ് ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റ് നില്ല് നില്ല് ചിത്തിര കയ്യിലും. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊച്ചിയിലൊരു സൈക്കിൾ സവാരി തുടങ്ങിയപ്പോൾ മുതലുള്ള ഏറ്റവും വലിയ സജഷൻ ആയതുകൊണ്ടാണ് ജയറാമേട്ടൻ്റെ വീട് നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ അത് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും നമുക്കില്ല കേട്ടോ. നേരെ നമ്മൾ പോകുന്നു, പറ്റുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നു. പിന്നെ അദ്ദേഹത്തിന് ഡയറി ഫാം ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ വെച്ചിട്ട് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഉണ്ടല്ലോ, അല്ല അന്യായ സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇൻട്രോ പറയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. നട്ടുച്ച 1:30 മണിയാണേ, കറുത്ത് പണ്ടാരടങ്ങി പോകും. അപ്പം ഞാൻ ഈ സ്ഥലം ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഭയങ്കര ഹരിതാപവും പച്ചപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് ജയറാമേട്ടൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഓടി വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനപ്രിയ നായകൻ, നമ്മുടെ കുടുംബ സദസ്സുകളുടെ നായകനാണ് നമ്മുടെ ജയറാമേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കഥാപാത്രങ്ങൾ ഇതുപോലുള്ള ഗ്രാമീണ ഭംഗിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പച്ചപ്പാടവും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇവിടെ വെച്ചിട്ട് ഇൻട്രോ ചെയ്യാൻ തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ വെയിൽ അന്യായമാണ് പൊന്നണ്ണ, കണ്ടല്ലോ. പക്ഷെ നല്ല സ്ഥലം കേട്ടോ ഇത്. ഇതിനെന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയാണ് ആർത്തി പറയുന്നത്. പക്ഷെ കാണാണ്ടല്ലോ, കിട്ടില്ല സ്ഥലമാണേ. ശ്യാമവാനിലേതോ കണിക്കുന്ന പൂത്തുവോ സ്വർണ്ണമല്ലിപ്പൂതിർന്നു പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ ശ്യാമവാനിലേതോ കണി. അപ്പോൾ ഈ ഗ്രാമീണ ഭംഗി നമുക്ക് തൽക്കാലം ഇപ്പം ഇത്രയും മതി, കാരണം വയ്യാത്തോണ്ടാ, നല്ല വെയിലാണ് ഇവിടെ. അയ്യോ. അപ്പോൾ നേരെ നമുക്ക് ജയറാമേട്ടൻ്റെ ഡയറി ഫാമിലോട്ടൊന്ന് പോയി നോക്കാം. കയറ്റോ ഇല്ല എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യമില്ല, നമുക്ക് നേരെ അങ്ങ് പോയി നോക്കാന്നേ. വാ. അപ്പോൾ ആർത്തി വരുന്നില്ലേ? എന്നാ വേഗം കയറി. അയ്യോ, മീൻ കാണാത്ത നാട്ടിൽ നിന്നല്ലേ വരുന്നേ. അപ്പോൾ നേരെ ജയറാമേട്ടൻ്റെ വീട്ടിലോട്ടാണേ. പറയുമ്പോലെ ഞാൻ പറയാൻ പറഞ്ഞു, ഇന്ന് നമ്മുടെ സ്വന്തം കാറിലാട്ടോ നമ്മൾ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല കേട്ടോ, വിനോച്ചായൻ്റെ വീട്ടിൽ പോയ പോലെയല്ല, ഇത്തവണ നമ്മൾ നമ്മുടെ സ്വന്തം കാറിലാണ് പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ജയറാമേട്ടൻ്റെ ഡയറി ഫാമിലോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. വഴിക്ക് അത്യാവശ്യം തെറ്റിയിട്ടുണ്ട്, കാരണം ഇതൊന്നും അധികം ആൾക്കാർ ചെയ്യാത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലൊക്കേഷനൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. ഏകദേശം ഒരു ധാരണ വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ചോദിച്ചു പോവാണ് സത്യം പറഞ്ഞാൽ. കണ്ടല്ലോ, ഒരുത്തി ഇവിടെ ചോദിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ബോളിങ്ങാ. നല്ല ബോളിംഗ് ആണ്. അപ്പൊ നമ്മള് അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. നമ്മള് നമ്മുടെ ജയറാമേട്ടന്റെ ഡയറി ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡോറ് കാര്യങ്ങളൊക്കെ, ഗേറ്റ് കാര്യങ്ങളൊക്കെ ക്ലോസ് ആണ്. അതുപോലെ തന്നെ ബിവർ ഓഫ് ഡോഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വൺ ഡേഞ്ചർ ആണെന്നാണ് തോന്നുന്നത്. CCTV ഉണ്ട്.
അപ്പം ആർത്തി ഇത് നോക്കി നടത്തുന്ന ഒരു ചേട്ടനാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടനെ കാണുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഉൾഭാഗം കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കും. എനിക്കറിയത്തില്ല എന്താവും എന്നുള്ള കാര്യം. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കിട്ടിയാൽ ലോട്ടറി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഉള്ള കാര്യങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണിച്ചിട്ട് ഒന്ന് സമാധാനിക്കണേ. കാരണം കിട്ടുമല്ലെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. സംഭവം കൊള്ളാട്ടോ, കിടിലൻ സെറ്റപ്പാ. അതും കൂടി ഞാൻ ഉള്ളത് പറയണമല്ലോ. അകത്ത് വൻ സെറ്റപ്പാട്ടോ. നമുക്ക് ഗേറ്റിൻ്റെ അകത്തൂടെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ കണ്ട കാഴ്ചകൾ വെച്ച് പറയുകയാണ്. കിടിലൻ സെറ്റപ്പാ. ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അതിനകത്ത് അത് നോക്കി നടത്തുന്ന ചേട്ടന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല ചോദിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആർത്തിയാണ് ചോദിച്ചത്. അപ്പം അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ട് അങ്ങനെ കയറ്റി വിടാറില്ല. ആരും ഇതുവരെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനു മുൻപ് ഒരാൾ വന്ന് ഇവിടെ എന്തൊക്കെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പിന്നെ തീരെ കയറ്റി വിടാത്തൊരവസ്ഥയാണ് ഇപ്പൊ. അപ്പം ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. പെർമിഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പം കയറി നോക്കാൻ പറ്റും. ജയറാമേട്ടനായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റോ മറ്റോ ഉണ്ടെങ്കിൽ. ജയറാമേട്ടനും അവരായിട്ട് നല്ല കോൺടാക്ട് ആണെന്ന് പറഞ്ഞു ആ ചേച്ചി. നമ്മള് ഭയങ്കര. അതുപോലെ തന്നെ ജയറാമേട്ടനും കാളിദാസും കൂടിയിട്ട് ബർത്ത്ഡേക്കൊക്കെ ഇവിടെ വന്നിട്ടാ സെലിബ്രേറ്റ് ചെയ്തിരുന്നത് ഇവരെല്ലാരുമായിട്ട്. ബർത്ത്ഡേക്കാ? പിന്നെ അത് കഴിഞ്ഞിട്ട് ജയറാമേട്ടൻ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ജയറാം ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടെന്നാണ് കേട്ടത്. പിന്നെ അവരിപ്പം കറന്റ് എറണാകുളത്ത് വന്നു, ചെന്നൈയിലാണ് അവർ താമസം എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിൽക്കുന്നത് തൃപ്പുണിത്തറ ആണെന്നാണ് പറഞ്ഞത്. അതായത് പാർവതി ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവിടെയാണ് നിൽക്കുന്നതെന്നും. പിന്നെ കാളിദാസ്, അപ്പു അല്ല കണ്ണനാണ്. അപ്പു ലാലേട്ടന്റെയാണ്. കണ്ണൻ എവിടെയോ ഒരു ഫ്ലാറ്റ് എടുത്തു, മേനക ഭാഗത്ത് എവിടെയോ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടെന്നും. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞതാണ് ചേച്ചി ഇവിടുത്തെ ചെയ്യാം. അപ്പൊ നമ്മൾ അവരെ വീഡിയോ എടുത്തോട്ടെന്ന് വെച്ചപ്പോൾ അവര് വീട്ടിലിടുന്ന നൈറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവര് വേണ്ട എന്ന് പറഞ്ഞു, ഒഴിവായി, താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവരുടെ വീഡിയോസ് എടുക്കാത്തത്. കാഴ്ചകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പശുക്കൾ ഇച്ചിരി കുറവായിരുന്നു അവിടെ, ഇപ്പം കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജയറാമേട്ടന് കേരള സർക്കാരിന്റെ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫാമിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. ഫാമിന്റെ എന്തായിരുന്നു, കേരള എന്തോ സക്സസ് ഫാമർ ഡയറി ഫാമോ അങ്ങനെ സംതിങ് ആയിട്ടുള്ള. അത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. പിന്നെ ജയറാമേട്ടന്റെ വീട് ഇവിടെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ എന്താ പറയുക, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജയറാമേട്ടന്റെ വീട് കാണിച്ചു തരുന്നത്. പെരുമ്പാവൂരിലാണ് വീടെന്ന് കുറെ ആൾക്കാർക്ക് അറിയാം. അപ്പൊ നമ്മളത് കൂടെ ചോദിച്ചപ്പോൾ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു വീടോ കാര്യങ്ങളോ ഇപ്പൊ അവിടെ ഇല്ല. ഇപ്പൊ എന്തോ സിമെന്റ് കട അങ്ങനെ എന്തൊക്കെയോ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാം വിറ്റുപോയെന്നാണ് കേട്ടത്. അപ്പോ അത് കാണിച്ചിട്ട് കാര്യമുണ്ടോന്ന് അറിയത്തില്ല. നമ്മൾ എന്തായാലും ചുമ്മാ ഒന്ന് പോയി നോക്കാം. പോയി നോക്കിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു തരാം. അത്തിമരത്തിലെ കൊച്ചുകിളിക്കൂട്ട് പുള്ളിക്കുയിൽ കുഞ്ഞു കൊഞ്ചും കുറുമൊഴിയോ പെട്ടുപെരുകണ പൊന്മയിൽ പിലിയോ ചെല്ലക്കാറ്റ്. ഫ്രണ്ട്സ്, അപ്പോൾ ഒടുവിൽ നമ്മൾ നമ്മുടെ ജയറാമേട്ടന്റെ വീട്, തറവാട് നിന്നിരുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടാകും. വേറൊന്നുമില്ല, നമ്മുടെ ഈ പുറകിൽ കണ്ടോ, ഈ പുറകിൽ കാണുന്ന യുവരാജ് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വണ്ടികളൊക്കെ കിടക്കുന്ന ഈ ഒരു കോമ്പൗണ്ടിലായിരുന്നു നമ്മുടെ ജയറാമേട്ടൻ്റെ തറവാട് സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ഇവിടെ നമ്മൾ 2-3 ആൾക്കാരോട്, 2-3 അല്ല 4-5 ആളുകളോട് നമുക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഒരു 4-5 ആളുകളോട് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു തന്നത് ഈ ഭാഗത്തായിരുന്നു, ഈ കോമ്പൗണ്ടിലായിരുന്നു ആ ഒരു തറവാട് ഉണ്ടായിരുന്നെന്നും അത് പിന്നീട് ജയറാമേട്ടൻ കൊടുത്തു. ഇപ്പം ഇവരുടെ കയ്യിലാണ്. പൊളിച്ചു, ആ തറവാടും വീടൊക്കെ പൊളിച്ചു പോയെന്നാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ മലയാളികളുടെ സ്വന്തം ജയറാമേട്ടൻ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ ജയറാമേട്ടൻ. ഇത് തൊട്ടടുത്തായിട്ടൊരു സിമെൻറ്റ് കമ്പനിയൊക്കെ ഉണ്ടേ. തൊട്ടടുത്തായിട്ടൊരു സിമെൻറ്റ് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ ജയറാമേട്ടൻ്റെ തറവാട് നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം എന്തെന്ന് മാസ്ക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ വോയിസ് ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് നമ്മൾക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ജയറാമേട്ടൻ്റെ വീടൊന്ന് കാണിച്ചു തരാമോ, ജയറാമേട്ടൻ്റെ വീടൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം കണ്ടല്ലോ, ഇനി ആരെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ ദയവേത് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്രയും കാലം ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ടല്ലോ, അപ്പോൾ ഇതാണ് ഈ ജയറാമേട്ടൻ്റെ തറവാടുണ്ടായിരുന്ന ഭാഗത്തിൻ്റെ അവസ്ഥ. ഓക്കെ, കണ്ടല്ലോ. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടല്ലോ നമ്മൾ ജയറാമേട്ടൻ്റെ ഡയറി ഫാമിൽ പോയപ്പോൾ അവിടെയും നമുക്ക് നല്ല നൈസായിട്ടുള്ള ഒരു തേപ്പ് കിട്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ജയറാമേട്ടൻ്റെ വീട് അന്വേഷിച്ചിട്ട് വന്നതാണ്. ജയറാമേട്ടൻ്റെ വീട് അന്വേഷിച്ച് വന്നപ്പോൾ അവിടെയും വൻ തേപ്പായി പോയി നമുക്ക് കിട്ടിയത്. ഫുൾ തേപ്പാണ് നമുക്ക് ഇന്നത്തെ വ്ളോഗ് മൊത്തം നമ്മളെ തേപ്പാണ്. എന്താ പറയുക, അറിയത്തില്ല എന്തുകൊണ്ടാണ്. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് സജഷൻസ് വന്നൊരു പേരായിരുന്നു ജയറാമേട്ടൻ്റെ വീടൊന്ന് കാണിച്ചു തരുമോ, പെരുമ്പാവൂരിലെ ജയറാമേട്ടൻ്റെ വീടൊന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. കണ്ടല്ലോ, ജയറാമേട്ടൻ്റെ പെരുമ്പാവൂരിലെ തറവാടിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് തന്നെയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഞങ്ങളിവിടെ ഒരുപാട് പേര്, ചില ആളുകളോടൊന്നും ചോദിച്ചാൽ അറിയുന്നില്ല ജയറാമേട്ടൻ. കാരണം ജയറാമേട്ടൻ ഒരുപാട് കാലമായിട്ട് ചെന്നൈയിലാണെന്നുള്ളത് അറിയാലോ. അപ്പം ചിലവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ചെറിയ ചെറിയ ഐഡിയാസ് വെച്ചിട്ടാണ്. അങ്ങനെ ചോദിച്ചിട്ട് ഒരു 4-5 പേര് പറഞ്ഞ സ്ഥലമാണിത്. ഓക്കെ, അപ്പൊ അതിന്റെ ബേസിലാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്തത്. അപ്പം എന്തെങ്കിലും സംശയമോ കാര്യം ഞങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ട്, അപ്പൊ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എന്നിട്ട് നേരെ അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയാവുന്നവരാണെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കുക അല്ലേ. നമ്മൾ ആ ഡയറി ഫാം കണ്ടല്ലോ, ഫാം ജയറാമേട്ടൻ, ആ ഫാമിൽ അവിടുത്തെ ചേച്ചിയും പറഞ്ഞത് ഈ ഒരു സിമെന്റ് കമ്പനി ആണ്. അപ്പൊ അതിന്റെ ഒരു ബേസിലാണ് നമ്മൾ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ വരുന്ന വഴിക്ക് തറവാട് മാറ്റിയിട്ട് സിമെന്റ് കമ്പനി ആക്കി. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പൊ കണ്ടല്ലോ, നമ്മളെ കാണുന്നവര് ജയറാമേട്ടന്റെ വീടിന്റെ അവസ്ഥ ഇതാണ് അവസ്ഥ. ഇവിടെ ഇല്ല ആ സംഭവം. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീടിന് എന്തായാലും പൊളിക്കാം. അപ്പൊ അടുത്ത വീടിന് എല്ലാരും പെരുമ്പാവൂർ എന്ന് പറയുമ്പോ തന്നെ ജയറാമിന്റെ വീടല്ലേ പറയുന്നത്. സത്യം, പക്ഷെ ആ ഒരു വീട് ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും ശരി, അടുത്ത വീഡിയോ നമുക്ക് കിടലുമായിട്ട് പൊളിക്കാം. അപ്പം ഈ വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ അപ്പൊ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു സോ മച്ച്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. അപ്പൊ ശരി, അടുത്ത വീഡിയോ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു സോ മച്ച്.